അറബിക്കഥയിലെ ജിന്ന് ഞാൻ നേരിൽ കണ്ടു അവളുടെ കണ്ണ് അത് കരളിൽ കൊണ്ട് സിരിപ്പൊണ്ടമിട്ട് ഇജമായി മറച്ചിട്ട് ഒളി കണ്ണഴകാണ് അവൾ വരും വഴി നിന്ന് പതിവായി മജനുവ പിറകെ നടപ്പാണ് മഴവില്ലഴകിൽ നാനൊരു ചന്തം കണ്ണോരം കണ്ടപ്പ കിസ പറഞ്ഞു അറബിക്ക കണ്ണിലായി കാണുന്ന ജന്നത്തിൽ തീർത്തൊരു നിന്റെ ഈ മിഴിയഴക് കിന്നരം ചൊല്ലിയിട്ട് പിറകിലായി കൂടിയിട്ട് മജനുവായി ഞാന് കരളിലെ പൂങ്കമര് മൊഴിയിലായി പൂങ്കുയില് പാടണ് തേനിശല് ഇവൾ 17 പെൺകിളിയെ നീ പതിവായാമിരിയം പറയാമോ പെൺകിളിയെ നീ പതിവായാമിരിയം പറയാമോ സിരിപ്പൊണ്ടമിട്ട് ഇജമായി മറച്ചിട്ട് ഒളി കണ്ണഴകാണ് അവൾ വരും വഴി നിന്ന് പതിവായി മജനുവ തിരകെ നടപ്പാണ് അറബിക്കഥയിലെ ജിന്ന് ഞാൻ നേരിൽ